കിട്ടി. സൂമൊന്നും കിട്ടുന്നേ ഇല്ല. ഞാൻ പിന്നെ നമ്മളെ വാട്സപ്പിൽ വരുന്ന ലിങ്ക് ഒന്ന് അടിക്കാം. അല്ല, ഞാനത് ഇപ്പൊ ഇതാക്കിയതാ. ഇനി തുറക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് ഉപനിഷത്തുനിന്ന് തുടങ്ങാണ് ധ്യാനമന്ത്രം. നമ്മുടെ ഫസ്റ്റത്തെ ധ്യാനമന്ത്രമാണ് നമുക്കിന്ന് തുടങ്ങാനുള്ളത്. ഓം ഓം ഓം. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട് തോന്നുന്നു, മാതാജി ഇട്ടിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞു തോന്നുന്നു ഏകാദശിക്ക് ഇന്നലെ പാരായണം. കറക്റ്റ് ആയിട്ട് നടന്നു തോന്നുന്നു. എല്ലാവരും ചൊല്ലാൻ ആളുണ്ടായിരുന്നു എല്ലാത്തിനും കറക്റ്റ് ആയിട്ട്. ഹരേ കൃഷ്ണ. നന്നായിട്ട് സമർപ്പിച്ചു അല്ലെ? ഹരേ കൃഷ്ണ. നന്നായി. മാതാജി ഇന്ന് എക്സാം ഉണ്ട് പറഞ്ഞത് വൈകിട്ടാണോ ഈ ഉപദേശാമൃതത്തിന്റെ? വൈകിട്ടത്തെ ക്ലാസ്സിലായിരിക്കും മാതാജി, എനിക്ക് ഓർമ്മയില്ല. ആയിരിക്കും വൈകിട്ടത്തെ ക്ലാസ്സിലാണ്. എപ്പോഴത്തത് കേൾക്കാം. വൈകിട്ടത്തെ 8:30 ക്ലാസ്സിലെ എക്സാം ആണ്. ശരിയാ, 7:30. ഞാനും മറന്നോട്ടെ. അപ്പോ നമ്മള് ഈശോപനിഷത്ത് എന്താണ്? യജുർവേദത്തിന്റെ ഭാഗമാണ്. വേദങ്ങളെ ശരിക്കും ആദ്യം ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ. ആ വേദങ്ങളെ 4 ആക്കിയിട്ട് തിരിച്ചു. ഏതൊക്കെയാണ് 4 വേദങ്ങള്? യജുർവേദത്തിന്റെ ഭാഗമാണ് ഇത് ഈശോപനിഷത്ത് എന്ന് പറയുന്നത്. പിന്നെ വേദം എന്ന് വെച്ചാൽ എന്താണ് വേദം എന്ന് വെച്ചാല്? അറിവ്. വേദം അറിവ്. അറിവിനാണ് ശബ്ദപ്രമാണം എന്ന് പറയുന്നത്. നമുക്ക് അറിവ് എന്നാണ് അറിയുന്നത്. പിന്നെ നമുക്ക് ധ്യാനമന്ത്രത്തിലേക്ക് എടുക്കാം. അപ്പൊ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്യാനമന്ത്രം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ചൊല്ലിക്കൊള്ളുന്നു എല്ലാവരും. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണമുദച്യത്തെ പൂർണ്ണമാദായ ചോളട്ടോ, നല്ലതാണിത്. ഇത് പഠിച്ചോളൂ എല്ലാവരും.
ഇവിടെ അതിന്റെ അർത്ഥം എന്താ പറയണത്? പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകിയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. അപ്പൊ ഭഗവാൻ പരമസത്യം, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ സത്യവും പൂർണ്ണവുമായാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാൻ സത്യമാണ്, പൂർണ്ണമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാതും, പ്രപഞ്ചവും അതുപോലെ തന്നെ എല്ലാതും എങ്ങനെയായിരിക്കും? പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? സ്വയം പൂർണ്ണങ്ങളായിരിക്കും. അപ്പൊ ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെ തന്നെയായിരിക്കും? പരിപൂർണമായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാതും സ്വയം പൂർണ്ണങ്ങൾ തന്നെയായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ സമ്പൂർണനാകിയാൽ അദ്ദേഹത്തിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും. അപ്പൊ ഭഗവാൻ സമ്പൂർണനാണ്. ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ അപ്പോഴും എങ്ങനെ തന്നെയാണ് അവശേഷിക്കുന്നത്? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു. ഇതാണ് ധ്യാന മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യമാണ്, പൂർണ്ണമാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാതും എങ്ങനെയായിരിക്കും? അപ്പോ അതും പൂർണ്ണമായിരിക്കും. അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും. പൂർണ്ണങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാൻ സമ്പൂർണനായതുകൊണ്ട് തന്നെ എത്ര പൂർണ്ണങ്ങൾ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ ഭഗവാൻ അവശേഷിക്കുന്നു എന്നാണ് ധ്യാന മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ധ്യാന മന്ത്രം പറയുന്നത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സത്യമാണ്, പൂർണ്ണനാണ്, ഭഗവാൻ പരിപൂർണനാണ്. ആ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം, ഈ പ്രപഞ്ചവും എല്ലാതും എങ്ങനെയായിരിക്കും? പൂർണ്ണമായിരിക്കും. ഭഗവാൻ സത്യവും പൂർണ്ണവുമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്നാണ് ധ്യാന മന്ത്രത്തില് പറയുന്നത്. ധ്യാന മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ സത്യമാണ്, പൂർണ്ണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? അപ്പോ പൂർണ്ണം തന്നെയായിരിക്കും. ഭഗവാൻ പരമസത്യമായതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. പൂർണ്ണതയിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ സമ്പൂർണനാണ്. അദ്ദേഹത്തിന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്നാണ് ധ്യാന മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ? പറയാവോ? ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണ്ണൻ തന്നെയായി ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം പറയുന്നത്. അപ്പൊ ഭഗവാൻ സത്യമാണ്, പൂർണ്ണനാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എല്ലാതും എങ്ങനെയായിരിക്കും? പൂർണ്ണങ്ങളായിരിക്കും. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം പൂർണ്ണം തന്നെയായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എന്നിട്ടും എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നു എന്നാണ് ധ്യാന മന്ത്രത്തിൽ പറയുന്നത്. ഈ പരമാത്മാ സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം എന്നിവ പരിപൂർണ സത്തയുടെ ഭാഗിക സാക്ഷാത്കാരമാണ്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന 3 ഭാവങ്ങൾ: ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതില് ഈ ബ്രഹ്മ സാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും എന്താണ്? ഈ പരിപൂർണ സത്തയുടെ, ആ പരമസത്യത്തിന്റെ ഭാഗികമായ സാക്ഷാത്കാരമാണ് എന്ത്? ബ്രഹ്മ സാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരം. പരിപൂർണ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. നമ്മൾ ഓൾറെഡി ഭഗവത്ഗീതയിൽ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാൻ സച്ചിദാനന്ദനാണ്. സത്ത് ചിത്താനന്ദനാണ്. ആര്? ഭഗവാൻ. സത്ത് ചിത്താനന്ദനാണ് ഭഗവാൻ. ഭഗവാൻ സത്ത് ചിത്താനന്ദനാണ്. സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ടുള്ളത്, എപ്പോഴും നിലനിൽക്കുന്നതാണ് എന്ത്? സത്ത്. ചിത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ജ്ഞാനം, പരിപൂർണ ജ്ഞാനമാണ് എന്ത്? ചിത്ത് എന്ന് പറയുന്നത്. ആനന്ദം എന്ന് പറഞ്ഞാല് പരമാനന്ദം. അപ്പൊ ഭഗവാൻ സച്ചിത് ആനന്ദനാണ്, സത്ത് ചിത്ത് ആനന്ദനാണ് ഭഗവാൻ. സനാതനമായിട്ട് ഭഗവാൻ പൂർണ്ണ ജ്ഞാനമുള്ളതും ആ പരമാനന്ദം അതും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാന് സത്ത് ചിത്ത് ആനന്ദൻ, സച്ചിദാനന്ദൻ എന്ന് പറയുന്നത്. അപ്പൊ സനാതനമായിട്ടുള്ളതാണ്, പരിപൂർണ ജ്ഞാനനാണ്, ആനന്ദം അനുഭവിക്കാനും സാധിക്കുന്നത്. അതുകൊണ്ടാണ് സച്ചിദാനന്ദൻ എന്ന് ഭഗവാനെ പറയുന്നത്.
വിഗ്രഹ എന്നാൽ രൂപം എന്നർത്ഥം. പൂർണ്ണസത്ത രൂപരഹിതനല്ല. രൂപരഹിതനായിരുന്നുവെങ്കിൽ അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളനെങ്കിൽ അവിടുന്ന് പൂർണ്ണമാകാൻ ഇടയില്ല. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ രൂപരഹിതനല്ല എന്നാ പറയുന്നത്. വിഗ്രഹ എന്ന് പറഞ്ഞാല് ഒരു രൂപം എന്നാണ് അർത്ഥം. പൂർണ്ണസത്ത ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല. രൂപരഹിതനായിരുന്നെങ്കിൽ ഭഗവാൻ എന്ത് സാധിക്കില്ല? ഭഗവാന്റെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ ഭഗവാൻ എന്ത് സാധിക്കില്ല? പൂർണ്ണനാകാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല എന്ന് പറയണത്. രൂപരഹിതനായിരുന്നെങ്കില് ഭഗവാന്റെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ ഭഗവാൻ ഒരിക്കലും പൂർണ്ണമാകാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല? രൂപരഹിതനല്ല, സമ്പൂർണ്ണം തന്നെയാണ് ഭഗവാൻ എന്നാണ് ഇവിടെ പറയുന്നത്. മുഴുവൻ മനസ്സിലായില്ല. ഭഗവാൻ രൂപരഹിതനല്ല എന്നാ പറയുന്നത്. അതായത് ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് പറയുന്നത്. അതായത് ഇതില് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഈ അവ്യക്തികവാദികൾ പറയില്ലേ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്നത്, അതിന് തിരിച്ചു പറഞ്ഞു തരുന്നതാണ്. ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? രൂപമുണ്ട്. ഭഗവാന്റെ സൃഷ്ടികള്, ഭഗവാൻ പൂർണ്ണനില്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് വരുന്ന സൃഷ്ടികൾക്കൊന്നും എന്തുണ്ടാവില്ല? പൂർണ്ണത ഉണ്ടാവില്ല. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഭഗവാന് കുറവുണ്ടെങ്കിൽ ആ കുറവുകൾ ഭഗവാൻ ആ കുറവ് ഉണ്ടാക്കുന്നതിനും എന്ത് സംഭവിക്കുക? ആ കുറവുകൾ സംഭവിക്കുമല്ലോ. അപ്പൊ ഒട്ടും എന്തുണ്ടാവില്ല? പൂർണ്ണതകൾ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ പ്രഭു? മനസ്സിലായി. പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്. അവയൊക്കെ പൂർണ്ണതയുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ശക്തികള്, അനന്ത ശക്തികളുണ്ട് ഭഗവാൻ. ഇതൊക്കെ എങ്ങനെയാണ്? പൂർണ്ണതയുള്ളതാണ് ഭഗവാന്റെ ശക്തികളെല്ലാം തന്നെ. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകവും നിലനിൽപ്പിന് വേണ്ടി അധിക ശ്രമം നടത്താറില്ല. അപ്പൊ പ്രപഞ്ചത്തില് മറ്റൊരു ഏകവും ഒന്നും എന്തിനു ചെയ്യാറില്ല? നിലനിൽക്കാൻ വേണ്ടിയിട്ട് അധിക ശ്രമം നടത്താറില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തിലെ ഒരു ഏകവും ഒന്നും മറ്റുള്ള അത് കംപ്ലീറ്റ് വായിക്കാം, അത് മനസ്സിലാക്കാൻ. ഇത് മുഴുവനായിട്ടില്ല. അതില് പരിപൂർണ സത്തയ്ക്ക് പരമപുരുഷൻ അനന്ത ശക്തികളുണ്ട്. അവയൊക്കെ തന്നെയും അവിടത്തെ പോലെ തന്നെ പൂർണ്ണങ്ങളാണ്. അത്തരത്തിൽ ഈ പ്രതിഭാസ ലോകം സ്വയം സമ്പൂർണമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ലോകം സമ്പൂർണമാണ്. ഈ പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള സകലതും ഉൽപ്പാദിപ്പിക്കപ്പെടാൻ ആവശ്യമായ 24 മൂലകങ്ങളുടെ ആവിർഭാവം കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം സുസജ്ജമാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് 24 ഘടകങ്ങൾ കൂടിയിട്ടുള്ളത്. അതിന് എല്ലാ സകലതും ഉൽപ്പാദിപ്പിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങൾ കൊണ്ടും സുസജ്ജമാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തില് മറ്റൊരു ഏകവും എന്ത് ചെയ്യുന്നില്ല? നിലനിൽപ്പിന് വേണ്ടി അധിക ശ്രമം നടത്തേണ്ടി വരുന്നില്ല. കാരണം എന്താണ്? പ്രപഞ്ചം സ്വയം തന്നെ ഇതിന്റെ ആവശ്യത്തിന് എല്ലാ കാര്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് വേറെ സ്വന്തമായിട്ട് നിലനിൽപ്പിന് വേണ്ടി ഒന്നും ശ്രമിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നാണ് അവിടെ പറയുന്നത്. പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ പരിപൂർണ സത്തയെ, പരമ സത്യത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ജീവാത്മാക്കൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. ജനന മരണ ചക്രത്തിൽ 84 ലക്ഷം ജീവയോനികൾ പിന്നിട്ടതിന് ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്. 84 ലക്ഷം ജീവയോനികളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? മനുഷ്യജന്മം നമുക്ക് കിട്ടുന്നത്. മനുഷ്യജന്മത്തിൽ പരിപൂർണതയെ സാക്ഷാത്കരിക്കാത്ത പക്ഷം ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് വീണ്ടും ജനന മരണ ചക്രത്തിൽ പെട്ടുഴലുന്നു. അപ്പൊ ഈ മനുഷ്യജന്മത്തില് നമുക്ക് ആ പരിപൂർണതയെ സാക്ഷാത്കരിക്കാൻ സാധിക്കാത്ത പക്ഷം നമുക്ക് എന്ത് വേണ്ടി വരും? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് വീണ്ടും നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ പെട്ട് വലയേണ്ടതായിട്ട് വരും. എങ്ങനെയാണെങ്കിൽ നമുക്ക് ആ മനുഷ്യജന്മത്തിന്റെ പരിപൂർണതയിൽ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കാത്ത പക്ഷം, നമ്മുടെ പരമമായ ധർമ്മം ഭഗവാനെ സേവിക്കുക, ഭഗവത് സാക്ഷാത്കാരമാണ്. അത് നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത പക്ഷം വീണ്ടും നമുക്ക് എന്തിൽ പോകേണ്ടി വരും? ഈ ജനന മരണ ചക്രത്തില് പെടേണ്ടി വരും. നാം ജീവിതത്തിലെ ഇന്ദ്രിയ സുഖാസ്വാദനത്തിന് വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കരുത്. ഇന്ദ്രിയാസ്വാദനമാകുന്ന ജീവിതം മായയാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്? ഈ പ്രകൃതിയുടെ വിഭവങ്ങളെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല. ഇന്ദ്രിയാസ്വാദനമാകുന്ന ജീവിതം എങ്ങനെയാണ്? മായയാണെന്നാ പറഞ്ഞു. ഇന്ദ്രിയാസ്വാദനം എന്ന് പറഞ്ഞു ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കുന്ന ഒരു ജീവിതം ഈ മായാലോകത്തെ ആ മായയുടെ കൂടെയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകമായി വർത്തിക്കുന്നത്. അപ്പോൾ നമ്മളെ
കൈകൾക്ക് തന്നെ പ്രവർത്തിക്കാൻ സാധിക്കില്ല. അത് ശരീരത്തിനോട് ചേർന്നിരിക്കുമ്പോഴാണ് അത് എന്താവണത്, പൂർണ്ണരേഖകമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ ജീവാത്മാവ് പൂർണ്ണ സത്തയുടെ ഭാഗവും അംശവുമാണ്. അപ്പൊ ജീവാത്മാവ് അതേപോലെ തന്നെയാണ്. അതായത് ഭഗവാന്റെ അംശമാണ് ജീവാത്മാക്കള്. ആ ഭഗവാനോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ് ആരുടെ മൂലസ്വരൂപം എന്ന് പറഞ്ഞ ഭഗവാന്റെ അടുത്ത്, ഭഗവാനോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. ആ പൂർണ്ണ സത്തയുടെ ഭാഗവും അംശവുമാണ്. പൂർണ്ണ സത്തയിൽ നിന്ന് വേർപെട്ടാൽ മായയുടെ പ്രാധാന്യം കൊണ്ട് ജീവസത്തയ്ക്ക് പൂർണ്ണ സംതൃപ്തി ലഭിക്കാനാവില്ല. അപ്പൊ എപ്പോഴാണ് ആ പൂർണ്ണ സത്തയിൽ നിന്ന് നമ്മൾ വേറിട്ട് പോകുന്നത്, അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് എന്തുണ്ടാവില്ല, നമുക്ക് സംതൃപ്തി ലഭിക്കില്ല എന്ന് പറഞ്ഞു. അതായത് നമ്മളിപ്പോ തീപ്പൊരി പറയുകയാണെങ്കിൽ, തീപ്പൊരി എങ്ങനെ, ആ തീയിൽ നിൽക്കുമ്പോഴാണ് ആ തീക്കൊരു ശക്തി കിട്ടില്ല. ആ തീപ്പൊരി വന്നു കഴിഞ്ഞാൽ തന്നെത്താനെ മുകളിലേക്കുന്നത് അണഞ്ഞു പോകാ ചെയ്യുന്നത്. അതേപോലെയാണ് ആ ജീവാത്മാവ് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുമ്പോഴാണ് അതിനെന്ത് സംഭവിക്കുന്നത്, അതിന് ആ പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. അതല്ലെങ്കിൽ ആ ജീവാത്മാവിന് എന്താ പറയണത്, പൂർണ്ണ സംതൃപ്തി കൈവരിക്കാൻ സാധിക്കില്ല എന്ന് മാത്രല്ല, അതിനെന്ത് പിടിക്കും, മായയുടെ പ്രാധാന്യത്തിൽ, മായയുടെ മായയില് പെട്ടുപോകാം എന്ന് പറയാം നമുക്ക്. അതാണ് കൈയിന്റെ വെച്ച് പറഞ്ഞ, കൈ ശരീരത്തിൽ ചേർന്നിരിക്കുമ്പോഴാണ് അതിന് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ ആ കൈക്ക് സാധിക്കുന്നത്. അതേപോലെ തന്നെയാണ് ജീവാത്മാവ് ഭഗവാന്റെ പൂർണ്ണ അംശമാണ്. ആ ഭഗവാനിൽ ചേർന്നിരിക്കുമ്പോഴാണ് അതിനെന്ത് ലഭിക്കുന്നത്, സംതൃപ്തി ലഭിക്കുന്നത്. അല്ലെങ്കിൽ അതിന് പൂർണ്ണ സംതൃപ്തി ലഭിക്കാനാവില്ല. മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടണം. ഈ ലോകത്തുള്ള എല്ലാ സേവനങ്ങളും പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാത്ത കാലത്തോളം അപൂർണമായി തന്നെ നിലനിൽക്കും. അപ്പൊ ഒരു മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത കൈവരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഈ പറഞ്ഞ പോലെ പൂർണ്ണ സത്തയുടെ ആ ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. എത്രത്തോളം നമ്മൾ ഈ പൂർണ്ണ സത്തയുമായിട്ട് ഏർപ്പെടാതിരിക്കോ, നമ്മൾ സേവനത്തില് പൊരുത്തപ്പെടാത്തിടത്തോളം കാലം അപൂർണമായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാനുമായിട്ടുള്ള സേവനത്തിൽ നമ്മൾ അതിപ്പോ ജീവാത്മാവ് അപൂർണ സത്യമായിട്ട് പരമാത്മാവുമായിട്ട് പൊരുത്തപ്പെടാത്തിടത്തോളം കാലം എങ്ങനെ തന്നെ നിലനിൽക്കും, അപൂർണമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. എല്ലാം പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും സ്വയം പൂർണ്ണങ്ങളായി തീരും. അപ്പൊ നമ്മൾ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്തു കഴിഞ്ഞാലാണെങ്കിലോ ഈ ചേർന്ന് നിൽക്കുന്ന അംശങ്ങളും എല്ലാം എന്തായിട്ട് മാറും, സ്വയം പൂർണ്ണങ്ങളായിട്ട് തീരുന്ന പറഞ്ഞു. അപ്പൊ എല്ലാം നമ്മൾ എന്ത് ചെയ്യാ, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യാം. അപ്പൊ എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും എല്ലാം എങ്ങനെയായിട്ട് മാറും, പൂർണ്ണങ്ങളായിട്ട് തന്നെ തീരുകയും ചെയ്യും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ അതിലൂടെ നമുക്ക് ബാക്കി പറയാം. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ 2 ദിവസം ക്ലാസ്സിൽ കയറിയില്ലായിരുന്നു, എനിക്ക് കയറാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ എന്താ മാതാജി? ഫസ്റ്റ് വേദം എന്നാൽ എന്താണ്? അറിവ്. അറിവ്. വേദം എന്നാൽ അറിവ് എന്നാണ് അർത്ഥം. പ്രത്താത്മാവിനെ കാണുന്ന 4 ന്യൂനതകൾ ഏതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. പ്രത്താത്മാവിനെ കാണുന്ന 4 ന്യൂനതകള്: തെറ്റുപറ്റാനുള്ള മായയ്ക്ക് വശമാകുന്നു, വഞ്ചിക്കാനുള്ള പ്രവണത, ഇന്ദ്രിയങ്ങളുടെ അപൂർണത. വേദങ്ങളുടെ മറ്റൊരു പേരെന്താണ്? വേദങ്ങളെ വേറൊരു പേര് കൂടി പറയും നമുക്ക്. യജുർവേദം. അല്ല, ശ്രുതി. ശ്രുതി എന്ന് പറയും. വേദങ്ങളെ വേദം എന്ന് പറയാം നമ്മള് ശ്രുതി എന്ന് പറയും. ശ്രുതി. ശ്രുതി എന്ന് വെച്ചാൽ എന്താണ്? ശ്രുതി എന്ന് വെച്ചാൽ കേട്ട് പറയണത് അല്ലെ നമ്മള് ശ്രുതി എന്ന് പറഞ്ഞാല്. ശ്രുതി അതായത് വേദത്തിന് ശ്രുതി എന്ന് പറയാൻ കാരണം എന്താണ്? ഈ വേദങ്ങൾ ആരിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്? ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് വേദങ്ങൾ. വേദം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ശബ്ദ അവതാരമാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടിട്ടാണ് അല്ലെ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കണ. എങ്ങനെയാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്?
ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്കാണ് ഇത് കൊടുത്തത് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത് സൂക്തം എന്തുവാ? സൂക്തം കേട്ടിട്ടാണ് എന്ത് പറഞ്ഞത്, ഇത് കേൾവിയാണ്, ശ്രുതിയാണത്. അപ്പൊ അതുകൊണ്ട് വേദങ്ങളെ വേറെ നമുക്ക് എന്ത് പറയാം, ശ്രുതി എന്ന് പറയാനായിട്ട് സാധിക്കും. ഇത് മനുഷ്യനെ കൊണ്ട് രചിച്ചതല്ല, ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഭഗവാനാണ് ഇതിന്റെ സൃഷ്ടാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ വേദങ്ങള് ഇത് എഴുതി വന്നതെല്ലാം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് നമുക്ക് എന്ത് പറയാം, ശ്രുതി എന്നും പറയാൻ സാധിക്കും. വേദങ്ങള് ശ്രവണത്തിൽ കൂടി കൈമാറി വന്നതാണത്. അതുകൊണ്ടാണ് അതിനെ ശ്രുതി എന്ന് പറയുന്നത് കേട്ടോ. വൈദിക വിജ്ഞാനത്തെ ശബ്ദ പ്രമാണം എന്ന് വിളിക്കാൻ കാരണം ശാസ്ത്രത്തിൽ പറയുന്നു. എന്തുകൊണ്ടാണ്? ഇത് തന്നെ ശ്രവണത്തിൽ കൂടെ ശ്രവണത്തിലൂടെയാണ് നമുക്ക് എന്ത് വന്നത്, ഇത് വന്നത് ശ്രവണത്തിൽ കൂടെ മാത്രം ലഭിക്കുന്ന ജ്ഞാനമാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ശ്രുതി എന്ന് പറയുന്നത്. വൈദിക ജ്ഞാനങ്ങളൊക്കെ ഈ ശാസ്ത്രങ്ങളെല്ലാം ആരിൽ നിന്നാണ് കിട്ടുന്നത്? വേദങ്ങളെല്ലാം ഭഗവാനിൽ നിന്നാണ്, മനുഷ്യരാൽ രചിക്കപ്പെട്ടതല്ല ഇതൊന്നും. അതുകൊണ്ട് ഇതൊക്കെ നമുക്ക് ശ്രവണത്തിലൂടെയാണ് നമുക്കിത് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ എന്ത് പറയുന്നത്, ശബ്ദ പ്രമാണം എന്ന് വിളിക്കുന്നത്. ഒരു ആധ്യാത്മിക ഗുരുവിന് വേണ്ട യോഗ്യതകള് പറയാലോ നമുക്ക്. എന്തൊക്കെയാണ് ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്ന്? എന്തൊക്കെയാണ്? 24 മണിക്കൂറും ഭഗവത് സേവയിൽ മാത്രം ചെയ്തുകൊണ്ട്. പിന്നെ ആധ്യാത്മിക ഗുരു എന്ന് പറയുമ്പോ ആധ്യാത്മിക ജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കണം. ആധ്യാത്മിക ജ്ഞാനം നേടിയ വ്യക്തിയായിരിക്കണം. ആ അറിവ് എവിടെ നിന്നായിരിക്കണം? ശരിയായ സ്രോതസ്സിൽ നിന്ന് പഠിച്ച ആളായിരിക്കണം. ശരിയായ സ്രോതസ്സിൽ നിന്ന് കേട്ട് പഠിച്ച ആളായിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല, അദ്ദേഹത്തെ ശരിയായ ഗുരു, ആധ്യാത്മിക ഗുരു എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ മെയിൻ ആയിട്ട് ബാക്കിയുള്ള യോഗ്യതകൾ നമ്മൾ ഉപദേശാമത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് പറയേണ്ടത് എന്ന് പറഞ്ഞാല്, ഒന്ന് ഗുരു പരമ്പരയിലൂടെ വന്ന വ്യക്തിയായിരിക്കും. ശരിയായ ആ സ്രോതസ്സിൽ നിന്നായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ആ അറിവ് നേടേണ്ടത്. അങ്ങനെയുള്ള വ്യക്തിയായിരിക്കും ആധ്യാത്മിക ഗുരു. തുടക്കത്തിൽ ഒരു വേദം മാത്രം ഉണ്ടായിരുന്നതിനെ 4 വേദങ്ങളായിട്ട് തിരിച്ചതാരാണ്? അതായത് വ്യാസമഹർഷിയാണ്. ആദ്യം ഒരേ ഒരു വേദം ഉണ്ടായിരുന്നുള്ളൂ. ആ വേദത്തിനെ 4 തിരിച്ചു. കാരണം വേദവ്യാസം ഭഗവാന്റെ തന്നെ അവതാരാണ്. കലിയുഗത്തിലെ ജനങ്ങളുടെ പോരായ്മ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിനെന്താക്കി തിരിച്ചു, 4 വേദങ്ങളാക്കിയിട്ട് തിരിച്ചു. എന്തുകൊണ്ടാണ് തിരിച്ചത്? അപ്പൊ അതാണ് നമ്മൾ കാരണം പറഞ്ഞത്. അത് ഏതൊക്കെയാണ്? അഥർവവേദം. പിന്നെ അടുത്തതാണ് ദ്വിജബന്ധു. എന്നാൽ എന്താണ് ദ്വിജബന്ധു? നമ്മൾ പറഞ്ഞില്ല. മാതാജി എന്തുകൊണ്ടാണ് തിരിച്ചതെന്ന് പറഞ്ഞില്ല. പറഞ്ഞല്ലോ, നമ്മുടെ പോരായ്മ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി. അത് അടുത്തത് ദ്വിജബന്ധു എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ദ്വിജബന്ധു എന്ന് വെച്ചാല് നമ്മളെ ക്ലാസ്സിൽ പറഞ്ഞില്ല അല്ലെ? ദ്വിജബന്ധു എന്ന് പറഞ്ഞാല് രണ്ടില്ല എന്നുള്ളത്. ദ്വിജബന്ധു വെച്ചാല് ഉന്നത കുടുംബത്തിൽ ജനിച്ചിട്ടും ഉചിതമായിട്ടുള്ള യോഗ്യതകൾ നേടാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, അവരെ ദ്വിജബന്ധു എന്നാണ് പറയുന്നത്. അതായത് ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു, പക്ഷെ ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ ഇല്ലെങ്കിൽ അവരെ നമുക്ക് എന്ത് പറയും, ദ്വിജബന്ധു എന്നാണ് അവരെ പറയുന്നത്. ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ നമ്മൾ പറഞ്ഞില്ല അതല്ലേ. ദ്വിജബന്ധു എന്ന് പറഞ്ഞാല് ഉന്നത കുടുംബത്തിൽ ജനിച്ചു, പക്ഷെ ഉചിതമായ യോഗ്യതകളൊന്നും നേടിയിട്ടില്ലാത്തെങ്കിൽ അവരെ നമുക്ക് എന്ത് പറയാം, ദ്വിജബന്ധു എന്നാണ് അവരെ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം രചിക്കാൻ ഇടയായത്? എന്തുകൊണ്ടാണ് അദ്ദേഹം കുറെ പുരാണങ്ങള്, നിരവധി പുരാണങ്ങൾ രചിച്ചു, ഉപനിഷത്തുകൾ രചിച്ചു, പിന്നെ വേദാന്ത സൂത്രം രചിച്ചു. എന്നിട്ടും അദ്ദേഹത്തിന് എന്ത് വന്നില്ല? സംതൃപ്തി വന്നില്ല. അദ്ദേഹത്തിന് സംതൃപ്തി വരാതെ വന്നപ്പോ അദ്ദേഹത്തിനോട് നാരദ മഹർഷി നിർദ്ദേശിക്കുകയാണ് എന്ത്, ഭാഗവതം രചിക്കാനായിട്ട്. അങ്ങനെയാണ് ഭാഗവതം രചിക്കുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് വിസ്തരിച്ച് എഴുതാനായിട്ട് പറയുമ്പോഴാണ് അദ്ദേഹം ഭാഗവതം രചിക്കാനായിട്ട് തുടങ്ങുന്നത്. അടുത്ത
ഏതാണ്? വേദാന്ത സൂത്രം എന്നാൽ എന്താണ്? വേദാന്ത സൂത്രം എന്നാൽ എന്താണ്? വേദാന്ത സൂത്രം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ഈ വേദങ്ങൾ ക്യാപ്സ്യൂൾ രൂപത്തിലാക്കും. അതായത് വേദങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. നമുക്ക് ശരിയായിട്ട് കറക്റ്റ് ആയിട്ട് നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോ ആ വേദങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് അതെന്താണ്, അത് മുഴുവൻ മനസ്സിലാക്കാൻ സാധിക്കാത്ത എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി അതിനെ ക്യാപ്സ്യൂൾ രൂപത്തിലാക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്ന വേദാന്ത സൂത്രങ്ങൾ എന്ന് പറയുന്നത്. ഇത് മുഴുവൻ നമുക്ക് അറിയാതെ കുറച്ചുകൂടി എളുപ്പത്തിലാക്കാനായിട്ട് സാധിക്കാതെ ഇപ്പൊ സമയമില്ലാത്തവർക്ക് ഇതൊന്നും വായിച്ച് അത്രയും മനസ്സിലാക്കുകയും ചെയ്യാനൊക്കെ സാധിക്കാത്തവർക്ക് എന്ത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ വേദങ്ങൾക്ക് ചെറിയ ചെറിയ വ്യാഖ്യാനങ്ങൾ എഴുതാം. നരേഷൻ എഴുതുന്ന പോലെ നമ്മൾ ചെറിയ ചെറിയ വ്യാഖ്യാനങ്ങൾ എഴുതാം. അപ്പൊ അത് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് എന്ത് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അത് തന്നെയല്ലേ മാതാജി ശ്ലോകങ്ങൾ? ഏത് തന്നെയല്ലേ ആ സൂത്രം തന്നെയല്ലേ ശ്ലോകങ്ങള്? അല്ല, എല്ലാതും അല്ല. ചില വേർഡുകൾ ഇപ്പൊ തത്വമസി, പിന്നെന്താണ് പറയണത്, ജന്മ, അങ്ങനെയൊക്കെ പറയണത് അതൊക്കെ വേദാന്ത സൂത്രത്തിൽ വരുന്നത്. തത്വമസി, പിന്നെ വന്നിട്ട് ജന്മത്യാസ്യത, അതൊക്കെ വേദാന്ത സൂത്രാണ്. അഹം ബ്രഹ്മാസ്മി. അഹം ബ്രഹ്മാസ്മി, അതെ. ധ്യാനശ്ലോകം വ്യക്തമാക്കുക. ധ്യാനശ്ലോകം വ്യക്തമാക്കുക. ധ്യാനശ്ലോകം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമിദുച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. എന്റെ മീനിങ് എന്താ പറയണത്? അദ്ദേഹത്തിൽ നിന്ന് ചോദിക്കുന്ന എല്ലാം സത്യവുമായിരിക്കും. അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാം പൂർണ്ണമാണ്. അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ നിൽക്കും എന്നാണ് പറയുന്നത്. അതാണ് എന്തിൽ പറയുന്നത്? ധ്യാന ശ്ലോകത്തില് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ സത്യവും പൂർണ്ണനായതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെ തന്നെയായിരിക്കും? അതേപോലെ തന്നെ പൂർണ്ണങ്ങളായിരിക്കും. എത്ര പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ അപ്പോഴും എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണനായിട്ട് തന്നെ നിലനിൽക്കും എന്നാണ് ധ്യാന മന്ത്രത്തില് പറയുന്നത്. മനുഷ്യജന്മത്തിന് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? പൂർണ്ണ സത്തയോടുകൂടി യോജിച്ചു നിൽക്കും. പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ, അതായത് ആ പരിപൂർണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോഴാണ് നമുക്ക് പൂർണ്ണത സാക്ഷാത്കരിക്കാനായിട്ട് കഴിയുന്നത്. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുക, അപ്പോഴാണ് നമുക്ക് പരിപൂർണ സത്തയ്ക്ക് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. സച്ചിദാനന്ദം. സച്ചിദാനന്ദം എന്താണ്? സനാതനം, പൂർണ്ണം, ആനന്ദം. സത്ത്, ചിത്ത്, ആനന്ദം. ശാശ്വതമായ ജ്ഞാനം, പരമാനന്ദം. സത്ത് എന്ന് വെച്ചാല് ശാശ്വതമായിട്ട്, ചിത്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്? ആനന്ദം, പരമാനന്ദം. സച്ചിദാനന്ദ ശാശ്വതമായിട്ടുള്ള പരമാനന്ദം. അത് ആരിൽ മാത്രമേ കിട്ടുള്ളൂ? നമുക്ക് ഭഗവാനിൽ മാത്രമേ കിട്ടുള്ളൂ. ഭഗവാൻ സച്ചിദാനന്ദനാണ് എന്നാ പറയാ. ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണ. ബ്രഹ്മസ്തുതിയില് ബ്രഹ്മാവ് സ്തുതിക്കുന്നത് തന്നെ അങ്ങനെയല്ലേ? ഒന്ന് പറഞ്ഞത് ബ്രഹ്മാവ് സ്തുതിക്കുന്ന പറഞ്ഞേര്. പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. അതൊക്കെ ഒന്ന് എഴുതിയെടുക്കാന്. മാതാജി ഈ ക്ലാസ്സിന്റെ ലൈവ് എന്താ ഇല്ലേ? ലൈവ് ഉണ്ടല്ലോ. ഇട്ടിട്ടില്ലല്ലോ തോന്നുന്നു. ഞാനത് ശ്രമിച്ചപ്പോ കിട്ടിയില്ല. മിനിമാതാജി ഇട്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ നോക്കട്ടെ. അതാ പറഞ്ഞു ഇട്ടിട്ടില്ലേ. ഞാൻ ലൈവ് ഇട്ടതിന് ശേഷം മുന്നായിരിക്കും ശ്രമിച്ചിട്ടുണ്ടാവുക. ലൈവ് ഇട്ടതിന് ശേഷം അല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ നോക്കി കിട്ടിയില്ല. അപ്പൊ ഞാൻ ക്ലാസ്സിൽ ഡിസ്റ്റർബ് ചെയ്യാണ്ട് ചോദിക്കാതിരുന്നതാണ് മാതാജി. അല്ല, പക്ഷെ ലൈവ് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെയ്യാൻ പറ്റുമല്ലോ. ഈ നെറ്റ് പ്രോബ്ലം വന്നിട്ടുണ്ടോ പ്രഭുവിന് എന്തെങ്കിലും? ഇട്ടിട്ടുണ്ട് മാതാജി. കഴിഞ്ഞല്ലോ അല്ലെ? അപ്പൊ ഈ പറഞ്ഞത് ഇത്രയുള്ള ധ്യാന മന്ത്രത്തില് ചെറുതാണ് ഇത്.